എല്ലാ മാന്യസുഹൃത്തുക്കൾക്കും ട്രിവാൻഡ്രം പൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നഗരത്തിൻ്റെ വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ്. നമ്മുടെ റോഡുകളെല്ലാം സ്മാർട്ട് റോഡാവുകയാണ്. ഈ സ്മാർട്ട് റോഡ് എന്ന് പറയുമ്പോൾ കുടിവെള്ള പൈപ്പ് ലൈനുകൾ, കേബിളുകൾ തുടങ്ങിയവയെല്ലാം ഭൂമിക്കടിയിലൂടെ പോകുന്ന തരത്തിൽ എല്ലാ സംവിധാനങ്ങളും ഒരു സ്ഥലത്ത് തന്നെ റിപ്പയർ ചെയ്ത് കൊണ്ടുപോകുന്ന രീതിയിലുള്ള ഒരു സംവിധാനമാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. സംഭവം അടിപൊളിയാണ്. ഇത് വന്നു കഴിഞ്ഞാൽ സിറ്റിയുടെ മുഖച്ഛായ മാറും, ഒക്കെ ശരിയാണ്. പക്ഷേ ഇതിൻ്റെ വേഗം ഇനിയും എത്ര നാൾ ഇത് കാത്തിരിക്കും? ഞാനിപ്പോൾ നിൽക്കുന്നത് തൈക്കാട് മോഡൽ സ്കൂളിൻ്റെ മുൻവശത്ത് സ്മാർട്ട് റോഡിൻ്റെ പണി നടക്കുകയാണ്. അപ്പോൾ ഒരുമിച്ച് എല്ലായിടവും കുഴിച്ചിടാതെ കുറേശ്ശെയാണ് ഇത് ചെയ്തു വരുന്നത്. ഈ പരിപാടി കൊണ്ട് ഇപ്പോൾ നഗരത്തിൽ രൂക്ഷമായ ഗതാഗത കുരുക്കും അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ വിശദാംശങ്ങളൊക്കെ ഈ വീഡിയോയിലേക്ക് കാണാം. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നഗരത്തിലെ റോഡരികിലെ ഇലക്ട്രിക് പോസ്റ്റുകളും കേബിളുകളും ഒഴിവാക്കി റോഡ് പൂർണ്ണമായും സുരക്ഷിതമായ ഗതാഗതത്തിന് സജ്ജമാക്കുന്ന പദ്ധതിയാണ് സ്മാർട്ട് സിറ്റി റോഡ്. റോഡുകൾക്ക് അടിയിലൂടെയാകും കേബിളുകൾ കടത്തിവിടുന്നത്. ഇതിനായി റോഡുകളുടെ ഇരുവശങ്ങളും അടച്ച് റോഡുകൾ തുരന്ന് കേബിളുകൾ കടത്തിക്കൊണ്ടു പോകുന്നതിനുള്ള കോൺക്രീറ്റ് തുരങ്കങ്ങൾ നിർമ്മിക്കപ്പെടുന്നു. തിരുവനന്തപുരം താലൂക്ക് ഓഫീസിൻ്റെ മുൻവശം, മാനവീയം വീഥി, മ്യൂസിയത്തിന് അരികിലുള്ള ആർക്കേവി റോഡ് ഇവയുടെയൊക്കെ നിർമ്മാണം ഏതാണ്ട് പൂർത്തിയാകാറായി. നഗരത്തിലെ 9 വാർഡുകളിലെ 46 കിലോമീറ്റർ റോഡാണ് നവീകരിക്കുന്നത്. ഇതിൽ 10 കിലോമീറ്റർ റോഡ് കോർപ്പറേഷൻ പരിധിയിലാണ്. 36 കിലോമീറ്റർ റോഡ് ഫണ്ട് ബോർഡിന് കീഴിലുമാണ്. മുംബൈ ആസ്ഥാനമായ നാക് കൺസ്ട്രക്ഷനും RK മദാനി ഗ്രൂപ്പും ചേർന്നാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. നഗരത്തിൽ പനവിള ആനിമസ്ക്രീൻ സ്ക്വയർ റോഡ്, ബേക്കറി ഫോറസ്റ്റ് ഓഫീസ് റോഡ്, സ്പെൻസർ ജംഗ്ഷൻ AKG റോഡ്, മാനവീയം റോഡ്, സ്റ്റാച്യു ജനറൽ ആശുപത്രി റോഡ്, കൈതമുക്ക് പുന്നപുരം റോഡ് എന്നിവിടങ്ങളിൽ ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. 603 കോടിയുടെ പദ്ധതിയാണിത്. പദ്ധതി യാഥാർത്ഥ്യമാകുമ്പോൾ റോഡുകൾ വെട്ടിമുറിച്ചും ലക്കും ലഗാനുമില്ലാതെയും കടന്നു പോകുന്ന കുടിവെള്ള പൈപ്പുകൾക്ക് ഇനിയൊരു സ്ഥിരം സ്ഥലമുണ്ടാകും. ജംഗ്ഷൻ നവീകരണം, പാർക്കിംഗ്, CCTV ക്യാമറ, സൈൻ ബോർഡ്, റോഡ് മാർക്കിംഗ് തുടങ്ങിയ ഒട്ടേറെ പദ്ധതികളും സ്മാർട്ട് റോഡുകളിൽ ഉണ്ടാകും. 20 വർഷത്തേക്ക് റോഡുകൾ വെട്ടിപ്പൊളിക്കരുതെന്ന നിബന്ധനയോടെയാണ് സ്മാർട്ട് റോഡുകൾ ഒരുക്കിയെടുക്കുന്നത്. പക്ഷേ ഈ പണി അനന്തമായി നീളുന്നത് തലസ്ഥാനവാസികളെ പൊറുതിമുട്ടിക്കുകയാണ്. കേബിൾ തുരങ്കങ്ങൾ നിർമ്മിക്കുന്നതിനായി മണ്ണെടുപ്പ് തുടരുന്നതും ഇടയ്ക്കിടെ ഉണ്ടാകുന്ന പൈപ്പ് പൊട്ടലുമാണ് പൊതുജനങ്ങൾക്ക് ഭീഷണിയാകുന്നത്. പൈപ്പ് പൊട്ടി കുഴികളിൽ നിറയുന്ന വെള്ളം പമ്പ് ചെയ്യുന്നതിനും ചോർച്ച പരിഹരിക്കുന്നതിനും സമയമെടുക്കുന്നതിലാണ് ജോലികൾ വൈകുന്നതെന്നാണ് ഈ അധികൃതരുടെ ഒരു വിശദീകരണം. മാത്രമല്ല, നഗരത്തിലെ റോഡുകളിൽ ഭൂരിപക്ഷവും വീതി കുറഞ്ഞതും ആയതിനാൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമായി ഉണ്ടാകുന്നു. നിരവധി സർക്കാർ വ്യാപാര സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്ന റോഡുകളിൽ നടക്കുന്ന പണിയുടെ വേഗതയുടെ കുറവ് അവിടെ ഇനിയും കുറേ കാലം കൂടി ഗതാഗത പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന കാര്യം തീർച്ചയാണ്. ഇനിയും 13 മാസത്തോളം വേണ്ടിവരും എന്നാണ് അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം. ട്രാഫിക് പ്രശ്നങ്ങൾ കണക്കിലെടുത്താണ് എല്ലാ റോഡുകളും ഒരുമിച്ച് പണി തുടങ്ങാത്തത്. എന്നിരുന്നാലും ഈ പദ്ധതി പൂർത്തിയാകുമ്പോൾ ഇനിയും 1 വർഷത്തോളം ഗതാഗത പ്രശ്നങ്ങൾ ഇങ്ങനെ തന്നെ തുടരുമെന്ന് കരുതാം. എന്തൊക്കെയായാലും വളരെ മികച്ച ഒരു പദ്ധതി തന്നെയാണ് ഈ സ്മാർട്ട് റോഡ് പദ്ധതി. ഇത് വരുന്നതോടുകൂടി തലസ്ഥാനത്തിൻ്റെ ഒരു മുഖച്ഛായ മാറും എന്ന കാര്യം തീർച്ചയാണ്. ഇത് എത്രയും പെട്ടെന്ന് പൂർത്തിയാകട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. തിരുവനന്തപുരത്തെ മറ്റൊരു വിശേഷവും കാണാക്കാഴ്ചയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെയും ഏവർക്കും നന്ദി, നമസ്കാരം.